तदा प्रेम भक्तिं स्वकामे प्रयच्छ न मोक्षे ग्रहो मेऽस्ति दामोदरे हरे नमस्ते त्वदीयोदरायाधविश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यं। हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। हरे कृष्ण माताजी प्रणाम। प्रणाम माताजी। हरे कृष्ण माताजी प्रणाम। हरे कृष्ण माताजी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। पुस्तप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिं भवति नैष्टिके मूकं करोति वाचालं भङ्गं लङ्घयते गिरिं यत्कृपां वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरम् परमानन्दमाधवम्। मोमज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिका। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिन्निति नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरवधामदाय नगरग्रामतारिणे नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण प्रणाम എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. हरे कृष्ण माताजी प्रणाम माताजी। പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी प्रणाम। ഹരേ हरे കൃഷ്ണ कृष्ण माताजी प्रणाम। ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ആരും വീഡിയോ ഓൺ ചെയ്യുന്നില്ലേ? ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടു. കുറെ ആൾക്കാരുണ്ടല്ലോ മാതാജി. ആ, കുറച്ച് പേര്. ഹരേ കൃഷ്ണ. മാതാജി എന്റെ ഫോണില് PDF കിട്ടണില്ല. അത് നോക്കാം. ഹരേ കൃഷ്ണ. ശോഭാമദനന്റെ. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടത് എന്റെ വീഡിയോ എനിക്ക് അറിയില്ല മാതാജി ഓൺ ചെയ്യാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 5 നമ്മൾ പഠിക്കുന്നത്. കഴിഞ്ഞിട്ട് സംസാരിക്കാം. എന്നിട്ട് ലൈവ് പോകുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 5 എന്താണ് ഇവിടെ പറഞ്ഞത്? ഇപ്പോ ഏതാണ്? വ്യാസദേവനും അതേപോലെ തന്നെ ശുകദേവൻ മഹർഷിയും രണ്ടുപേരെയും കണ്ടു. അതേസമയം കുളിച്ചുകൊണ്ടിരുന്നവരല്ലേ, നഗ്നരായിട്ട് കുളിച്ചുകൊണ്ടിരുന്നവര് വ്യാസദേവനെ കണ്ടപ്പോ വസ്ത്രങ്ങൾ അണിഞ്ഞു. അതേസമയം ശുകദേവ ഗോസ്വാമിയെ കണ്ടപ്പോ അവർ വസ്ത്രങ്ങൾ അണിഞ്ഞില്ല. അപ്പൊ വ്യാസദേവൻ ചോദിക്കുകയുണ്ടായി, ഇതെന്താ ഇങ്ങനെ വ്യത്യാസം എന്ന് ചോദിച്ചപ്പോൾ സ്ത്രീകൾ പറഞ്ഞു അവർക്ക് നാച്ചുറലായിട്ട് അറിയാം അല്ലെ, ഓരോരുത്തരെ കാണുമ്പോ. അപ്പൊ അവരെന്താ പറഞ്ഞത്? അങ്ങ് ആരാണ്? ഭൗതികതയിൽ ജീവിക്കുന്ന ഒരു ഗൃഹസ്ഥാശ്രമിയാണ്. അതീന്ദ്രിയം ഉണ്ട് എങ്കിലും
ഗൃഹസ്ഥാശ്രമിയാണ് അല്ലെ. അപ്പൊ അതീന്ദ്രിയ തലത്തിലാണെങ്കിലും എന്താണ് ഭൗതികതയുടെ ആശ്രമ വ്യവസ്ഥ പിന്തുടരുന്നയാളാണ് അല്ലെ. അപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമിയാണ്. അതേസമയം ശിവദേവ ഗോസ്വാമി തികച്ചുമാരാണ് അതീന്ദ്രിയ തലത്തിലുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നും കാണുന്നില്ല. അദ്ദേഹം ആത്മാവിനെ മാത്രമേ കാണൂ. അപ്പൊ ഇതാണ് സ്ത്രീയാണോ പുരുഷനാണോ മൃഗമാണോ അല്ലെങ്കിൽ പക്ഷികളാണോ വൃക്ഷങ്ങളാണോ എന്നുള്ള വ്യത്യാസമൊന്നും അദ്ദേഹത്തിനില്ല. എല്ലാവരെയും തുല്യമായിട്ട് കാണാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും എന്നാണ് നമ്മൾ ഇവിടെ ഇതിലെ വിവർത്തനത്തിൽ കണ്ടത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിന്റെ ഭഗവത്ഗീത 5:18 ഇപ്രകാരം പ്രസ്താവിക്കുന്നു: വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും ഗോപിങ്കലും ചണ്ടാളനിലും, അതായത് നായയുടെ മാംസം ഭക്ഷിക്കുന്നവര്, നായയിലും ആത്മീയ വീക്ഷണമുള്ള ജ്ഞാനികൾ തുല്യ ദർശനമുള്ളവരാകുന്നു. അപ്പൊ ആരെ കണ്ടാലും മനുഷ്യര് അതിൽ മനുഷ്യ ഉയർന്ന ജാതിക്കാരനാണോ അതോ ചണ്ടാളനാണോ എന്ന് വ്യത്യാസമില്ല. വിനേത മൃഗങ്ങളിൽ തന്നെ നായ ഏറ്റവും മോശമായിട്ടുള്ള എന്നാണ് പറയുന്നത് അല്ല. അത് അല്ലെങ്കിൽ പശു ഉയർന്നതും താഴ്ന്നതും ആയിട്ടുള്ള മൃഗങ്ങളോ ആരും തന്നെ എന്താണ് ഒരു ജ്ഞാനിക്ക് വ്യത്യാസമില്ല. എല്ലാവരെയും സമദർശനം നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ് അല്ലെ. ഉത്തമ തലത്തിലെത്തുന്നവരെല്ലാം സമദർശനം ഉള്ളവരാണ്. എല്ലാവരെയും തുല്യമായിട്ട് കാണും. നമ്മൾ ലെവൽ 1 അതിന്റെ പടങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും ആത്മാവും പരമാത്മാവും ഇരിക്കുന്ന പടം ലെവൽ 1 കാണിച്ചിട്ടുണ്ട്. അപ്പൊ തുല്യ ദർശനം, എല്ലാവരെയും ഒരേപോലെ കാണുന്നു. ശ്രീല ശിവദേവ ഗോസ്വാമി ഈ അവസ്ഥ പ്രാപ്തമാക്കി. അതായത് അദ്ദേഹം ആത്മീയ വീക്ഷണമുള്ള ഒരു ജ്ഞാനി, ഏറ്റവും അതീന്ദ്രിയ തലത്തിലെത്തിയ മുക്താത്മാവായിട്ടുള്ള സ്ഥാനത്താണ് അദ്ദേഹം നിൽക്കുന്നത്. ആകയാൽ അദ്ദേഹം സ്ത്രീയെയും പുരുഷനെയും ദർശിക്കുന്നില്ല, വ്യത്യസ്തമായിട്ട് കാണുന്നില്ല. സമസ്ത ജീവാത്മാക്കളെയും വ്യത്യസ്ത ആടകളിൽ അദ്ദേഹം ദർശിക്കുന്നു. ഓരോരുത്തരും ആത്മാവിനൊരു കവറായിട്ടാണ് ശരീരം അല്ലെ. അപ്പം ആനയുടെ ശരീരം എന്ന് പറയുന്നത് ആനയുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനൊരു കവറാണ് അല്ലെ. അതേപോലെ വസ്ത്രമായിട്ടേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ മനുഷ്യരെ കണ്ടാൽ, സ്ത്രീയെ കണ്ടാലും സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് എന്ത് മാത്രമാണ്? ആത്മാവിനൊരു കവർ. അതേപോലെ തന്നെ പുരുഷനും മൃഗങ്ങളും വൃക്ഷങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം വ്യത്യസ്ത ആട എന്ന് പറയുമ്പോൾ വസ്ത്രം. ഒരു ശിശുവിനെ നോക്കിക്കാണുന്ന ഒരാൾക്ക് ശിശു എത്രത്തോളം നിഷ്കളങ്കനാണെന്ന് മനസ്സിലാകുന്നത് പോലെ സ്നാനം ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് ഒരു വ്യക്തിയുടെ മനസ്സ് അയാളുടെ ചേഷ്ടയിലൂടെ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പൊ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് കുഞ്ഞിന്റെ നിഷ്കളങ്കത മനസ്സിലാകുന്ന അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു കഴിവുണ്ട്. എന്താണ്? ഓരോരുത്തരെയും കാണുമ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സ്ത്രീകൾക്ക് സാധിക്കും. അങ്ങനെ ശിവദേവ ഗോസ്വാമിയെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് അതീന്ദ്രിയ തലത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലായി എന്നാണ്. ശ്രീ ശിവ ഗോസ്വാമി 16 വയസ്സുള്ള യുവ ബാലനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണ വളർച്ച പ്രാപിച്ചിരുന്നു എന്ന് മാത്രമല്ല, ആ സ്ത്രീകളെ പോലെ അദ്ദേഹവും നഗ്നനായിരുന്നു. അപ്പൊ സ്ത്രീകളും നഗ്നരാണ്, ശിവദേവ ഗോസ്വാമിയും നഗ്നരാണ്. അദ്ദേഹം ഒരു യുവാവായി കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും സ്ത്രീകൾക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാൽ ശ്രീ ശിവ ഗോസ്വാമി ലൈംഗിക ബന്ധങ്ങൾക്ക് അതീന്ദ്രിയനാകയാൽ അദ്ദേഹം നിഷ്കളങ്കനായി പ്രാദുർഭവിച്ചു. അപ്പൊ അവർക്ക് തോന്നിയത് എന്താണ്? അദ്ദേഹം നിഷ്കളങ്കനാണ്, അതീന്ദ്രിയ തലത്തിലുള്ള ഒരു നിഷ്കളങ്ക കുട്ടിയെ പോലെയാണ് യുവാവാണെങ്കിൽ അവർക്ക് തോന്നിയത്. യുവതികൾ അവരുടെ സവിശേഷ യോഗ്യതയാൽ തൽക്ഷണം അത് മനസ്സിലാക്കി അദ്ദേഹത്തെ അവർ ഗൗരവത്തിൽ എടുത്തില്ല. അവർ വസ്ത്രം അണിയാനായിട്ട് മുതിർന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് കടന്നു പോയപ്പോൾ അവർ ശീഘ്രം ആടകൾ അണിഞ്ഞു, വസ്ത്രങ്ങളെടുത്ത് അണിഞ്ഞു നഗ്നത മറിച്ചു. യുവതികൾ തികച്ചും അദ്ദേഹത്തിന്റെ പുത്രിമാരെ പോലെ, വ്യാസം ഭഗവാന്റെ പുത്രിമാരെ പോലെയോ പൗത്രിമാരെ പോലെയോ, അദ്ദേഹം പ്രായം ചെന്ന ആളാണ് അല്ലെ. ഒക്കെ ആണെന്നിരിക്കലും ശ്രീല വ്യാസദേവൻ ഗൃഹസ്ഥാശ്രമിയായി അവതരിച്ചിരിക്കുക സാമൂഹ്യ മര്യാദ അനുസരിച്ച് അവർ വ്യാസദേവന്റെ സാമീപ്യത്തിന് അനുചിതമായിട്ട് പ്രവർത്തിച്ചു. അപ്പൊ വ്യാസദേവൻ എന്താണ്? വളരെ മുതിർന്ന ആളാണ്. പക്ഷെ അദ്ദേഹം ഗൃഹസ്ഥാശ്രമത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഗൃഹസ്ഥാശ്രമിക്ക് എന്തുണ്ട്? വ്യത്യാസങ്ങൾ അറിയാനായിട്ട് സാധിക്കും, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഒരു പുരുഷനെ കാണുമ്പോൾ സാമൂഹ്യ മര്യാദ അനുസരിച്ച് എന്ത് ചെയ്യുന്നു? സ്ത്രീകൾ എന്ത് ചെയ്യുന്നു?
ശരിയായിട്ടുള്ള വസ്ത്രധാരണത്തിലാണ് നിൽക്കേണ്ടത്. അങ്ങനെയാണ് അവർ അതിന് യോജിച്ച രീതിയിൽ പ്രതികരിച്ചു. അതായത് അവർ വസ്ത്രം അണിഞ്ഞു. ഒരു ഗൃഹസ്ഥാശ്രമിക്ക് സ്ത്രീയെന്നും പുരുഷനും എന്നുള്ള വേർതിരിവുണ്ടാകണം. അപ്പൊ അത് വേണം എന്നാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദർ പറയുന്ന നമ്മള് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ആശ്രമ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഇതാണ് ഗൃഹസ്ഥാശ്രമിക്ക് എന്ത് വ്യത്യാസം വേണം? സ്ത്രീയും പുരുഷനും എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യയും മറ്റു സ്ത്രീകളും ഒക്കെ വ്യത്യാസം മനസ്സിലാക്കണം അല്ലെ. എന്നാല് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും നമ്മുടെ സമീപനം അല്ലെ. പുരുഷന്മാർ അങ്ങനെയാണ് സമീപിക്കുന്നത്. സഹോദരിയാണെങ്കിൽ അതൊരു തരത്തിൽ, ഭാര്യ ഒരു തരത്തിൽ, അല്ലാത്ത മറ്റു സ്ത്രീകളാണെങ്കിൽ വേറൊരു തരത്തിൽ, അമ്മയെടുത്തൊരു പ്രത്യേക രീതിയും. അപ്പൊ അവർക്ക് എന്ത് വേണം? സ്ത്രീയും പുരുഷനും എന്നുള്ള വേർതിരിവ് ഉണ്ടാകണം. അല്ലാത്ത പക്ഷം അയാൾക്കൊരു ഗൃഹസ്ഥാശ്രമി ആയിരിക്കാൻ സാധ്യമല്ല. ഒരു ഗൃഹസ്ഥാശ്രമി ഈ വ്യത്യാസത്തിൽ വേണം ജീവിക്കാൻ. ആകെ സ്ത്രീ എന്നും പുരുഷനെന്നുമുള്ള ഏതൊരു അഭിനിവേശവും കൂടാതെ ശരീരവും ആത്മാവും തമ്മിലുള്ള വേർതിരിവ് അറിയാൻ ഒരാൾ നിശ്ചയമായും യത്നിക്കണം. അപ്പൊ എന്താണ്? സ്ത്രീയും പുരുഷനും ആണെങ്കിലും വ്യത്യാസം മനസ്സിലാക്കിയാണെങ്കിലും നമ്മൾ ശരീരമല്ല ആത്മാവാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സ്ത്രീയും പുരുഷനും മൃഗം എന്നൊക്കെയുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയാലും നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ബോധവും ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഉണ്ടായിരിക്കണം. അമിതമുള്ള വേർതിരിവ് നിലനിൽക്കുന്നിടത്തോളം കാലം ശിവദേവ ഗോസ്വാമിയെ പോലെ ഒരു സന്യാസിയായി തീരുവാൻ ഒരിക്കലും ഉദ്യമിക്കരുത്. നമ്മൾ ആരെന്ത് ചെയ്യരുത്? ഗോസ്വാമിയെ പോലെ, ശിവദേവ ഗോസ്വാമിയെ പോലെ ആകാനായിട്ട് ശ്രമിക്കരുത്. കാരണം എന്താ? നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ നിൽക്കുന്നവരാണ്. നമ്മൾ സന്യാസം സ്വീകരിച്ചാൽ ആണെങ്കിൽ നമുക്ക് എന്താണ്? അതിൻ്റെ ഒരു തലത്തിലെത്തി വേർതിരിവില്ലാതെ സമഭാവനയോടെ എല്ലാം കാണാം. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം? ഈ വേർതിരിവ് നമ്മൾ മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാനായിട്ട്. കുറഞ്ഞ പക്ഷം തത്വത്തിലെങ്കിലും ജീവാത്മാക്കൾ സ്ത്രീയോ പുരുഷനോ അല്ലെന്ന് ഒരാൾ നിശ്ചയമായി നിരാപേക്ഷമായി നിരാക്ഷേപമായി മനസ്സിലാക്കണം. അപ്പൊ എന്താണ്? നമ്മൾ ജീവാത്മാക്കളാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ സ്ത്രീയും പുരുഷനും ആണെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു ജീവാത്മാവ് ഉണ്ടെന്നുള്ളത് താത്വികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ പറയുന്ന എന്താണ്? നമ്മൾ സ്ത്രീയും പുരുഷനും എന്നുള്ള വ്യത്യാസം മനസ്സിലാക്കണം ഗൃഹസ്ഥാശ്രമി ആയിരിക്കുന്നിടത്തോളം കാലം. എന്നാൽ എന്തും വേണം? നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കുകയും വേണം. അങ്ങനെ രണ്ട് കാര്യമാണ് ഇവിടെ പറയുന്നത്. കുറഞ്ഞ പക്ഷം തത്വത്തിലെങ്കിലും നമ്മൾ എന്താണ്? ജീവാത്മാക്കൾ സ്ത്രീയോ പുരുഷനോ അല്ലെന്ന് ഒരാൾ നിശ്ചയമായും മനസ്സിലാക്കുക. അതായത് നമ്മളെല്ലാം എന്താണ്? ആത്മാവിന്റെ ഉടമസ്ഥരാണ്, ശരീരമല്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ട് കാര്യവും നമ്മൾ മനസ്സിലാക്കണം. എതിർ ലിംഗത്തെ ആകർഷിക്കാനായി ഭൗതിക പ്രകൃതിയുടെ പദാർത്ഥത്താൽ ബാഹ്യാവരണം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ്? സ്ത്രീയുടെ ശരീരം ഒരു പ്രത്യേക രീതിയിലായിരിക്കും, പുരുഷന്റെ ശരീരം പ്രത്യേക രീതിയിലായിരിക്കും. അതൊക്കെ എന്തിനാണ്? നമ്മുടെ ഉദ്ദേശം തന്നെ എന്താണ്? ഭഗവാൻ സൃഷ്ടിച്ചത്, ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയത് എന്ന് ജനപ്പെരുപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പൊ നമ്മൾ എതിർലിംഗത്തെ ആകർഷിച്ചാലേ എന്ത് നടക്കത്തുള്ളൂ? ഈ ജനപ്പെരുപ്പം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രത്യേക തരത്തിൽ നമ്മൾ സ്ത്രീകളെയും പുരുഷനെയും വ്യത്യസ്തമായിട്ട് ശരീരരൂപം സൃഷ്ടിച്ചിരിക്കുന്നു. ഭഗവാനാൽ തന്നെ അത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ലൈംഗിക ആകർഷണത്തിൽ വ്യാമോഹിതരായി കെണിയിൽപ്പെട്ട ഈ ഭൗതിക അസ്തിത്വത്തിൽ ഒരാൾ നിൽക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? അത് ആവശ്യം എന്താണ്? നമ്മൾ ആരാണ്? വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെട്ടവരാണ് അങ്ങനെ ജീവിക്കേണ്ടതല്ല. അല്ലാതെ എന്താണ്? വഴിപാടല്ല നമ്മൾ ചെയ്യണം. ഓഫ് ചെയ്തോളും, മ്യൂട്ട് ചെയ്തോളും. മാതാജി ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്തോളും. അപ്പൊ നമ്മൾ എന്താണ്? ഈ ആകർഷണം വേണമെങ്കിലും അത് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ മാത്രമായിരിക്കണം. ഭാര്യ ഭർത്തൃബന്ധമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. അല്ലാതെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അസാൻമാർഗികമായിട്ട് ഉള്ള വഴിയിലോട്ട് തിരിയും. ഈ അസാൻമാർഗിക വേർതിരിവ് അതിലുപരിയാണ് ഒരു മുക്താത്മാവ്. അപ്പൊ ഭൗതികതയിൽ ജീവിക്കുന്ന ഒരു ഗൃഹസ്ഥാശ്രമിയും ഒരു മുക്താത്മാവും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ പറയുന്നു. ബദ്ധാത്മാവാണ്. ഭൗതികതയിൽ ജീവിക്കുന്ന ആള് ബദ്ധാത്മാവാണ്. അപ്പൊ അവരെന്താണ്? വിവാഹം കഴിച്ചാല് അവർക്ക് അത് ഭാര്യ ഭർത്തൃ ബന്ധമാകാം. അത് കഴിഞ്ഞിട്ടുള്ള ബന്ധങ്ങളൊന്നും പാടില്ല. അതേസമയം എന്നാലും നമുക്ക് ഇതാണ് അടുത്ത ജനറേഷനെ സൃഷ്ടിക്കാനായിട്ട് പറ്റും. അതേസമയം അതിന് വിട്ടു വരുമ്പോ അത് അസാൻമാർഗികമായിട്ടുള്ള കാര്യമാകും. പക്ഷെ മുക്താത്മാവ് ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രനാണ്, ഇതിൽ നിന്നെല്ലാം അതീതനാണ്. അപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമിയായ വ്യാസദേവനും
മുക്താത്മാവായ ശുകദേവ ഗോസ്വാമിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. മുക്താത്മാവ് ഒരു ജീവാത്മാവിനെ മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ കാണുന്നില്ല. അദ്ദേഹം എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു ആവരണം മാത്രമാണ് പുറം ശരീരം എന്ന് പറയുന്നത്. അയാൾക്ക് അവയെല്ലാം ഏകവും ഒരേ സത്യവുമാകുന്നു. അവരെല്ലാം ഭഗവാനെയും ആത്മാവിനെയും ആത്മാവിനെ ഓരോ ശരീരത്തിലും കാണുന്നു. പുറം ശരീരം അവർ ശ്രദ്ധിക്കുന്നില്ല, ഉള്ളിലുള്ളത് മാത്രമേ അവർ ശ്രദ്ധിക്കൂ എന്നാണ്. ആത്മീയ വീക്ഷണത്തിന്റെ പരിപൂർണത മോക്ഷാവസ്ഥയാകുന്നു. അപ്പൊ എന്താണ്, ഇങ്ങനെ ശ്രദ്ധിക്കുന്നവർക്ക്, ഇങ്ങനെ വീക്ഷിക്കുന്നവർക്ക് എന്ത് സാധിക്കും? മോക്ഷാവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കും, പരിപൂർണ അവസ്ഥയിലെത്തുന്നു. അതാണ് മുക്താത്മാവ് എന്ന് പറയുന്നത് അല്ലെ, മുക്തനാകുന്നു. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മുക്തി അവർക്ക് ലഭിക്കുന്നു എന്നാണ്. ശ്രീല ശുകദേവ ഗോസ്വാമി ആ അവസ്ഥ പ്രാപ്തമാക്കി. അദ്ദേഹം എന്തായി? മോക്ഷാവസ്ഥയിൽ അല്ലെങ്കിൽ മുക്താവസ്ഥയിലോട്ട് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് സ്ത്രീ പുരുഷ വ്യത്യാസമോ മറ്റ് ജീവജാലങ്ങൾ തമ്മിലുള്ള വ്യത്യാസമൊന്നും അദ്ദേഹത്തിന് ബാധിക്കുന്നില്ല. ശ്രീല വ്യാസദേവൻ അതീന്ദ്ര പദവിയിലാണെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ സാമാന്യ ആചാര്യ മര്യാദ അനുസരിക്കയാൽ മുക്താത്മാവായിട്ട് ഭാവിച്ചില്ല. അപ്പൊ അദ്ദേഹം എന്താണ്, സ്ത്രീകളെ കണ്ടപ്പോ ഇത് ശുകദേവ ഗോസ്വാമി പോയതുപോലെ പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കത്തില്ല. അങ്ങനെ അദ്ദേഹം നടിച്ചതുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവിച്ചില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഞാനൊരു മുക്താത്മാവാണെന്നുള്ള രീതിക്ക് അദ്ദേഹം പെരുമാറിയില്ല. അതാണ് സാമാന്യ ആചാര്യ മര്യാദ. സ്ത്രീകളെ കാണുമ്പോൾ അതിനനുസരിച്ചുള്ള ബഹുമാനം എല്ലാം കൊടുക്കണം എന്നുള്ളതാണ് ഒരു സാമാന്യ മര്യാദ. അതേസമയം മുക്താത്മാവ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥമാലക്ഷിത പൗരൈ സംപ്രാപ്ത കുരുജാംഗലാൻ ഉന്മത്ത മൂകജഡവാത് വിചരൻ യജസാഹ്വയേ. കഥം ആലക്ഷിത പൗരൈ സംപ്രാപ്ത കുരു ജാംഗലാൽ. ജംഗല രാജ്യം എന്നാണ്, അതൊരു രാജ്യമാണ്, സ്ഥലമാണ്, പ്രവിശ്യയാണ്. കുരു പ്രവിശ്യയും ജാംഗല പ്രവിശ്യയും എന്നാണ്. ഉന്മത്ത മൂക ജഡവത് വിചിരൻ ഗജ സാഹയെ എന്നാണ്. ഉന്മത്ത മൂക ജഡവത് വിചരൻ എന്താണ്? ഗജസാഹയെ എന്നാണ് ഇവിടെ. ഗജസാഹയെ എന്ന് വെച്ചാല് ഹസ്തിനപുര, ഹസ്തി ഗജം അല്ലെ, ആന, ഹസ്തി അല്ലെ, ഹിന്ദി വാക്കല്ലേ ഹസ്തി. അപ്പൊ അതാണ് സാഹയെ. അപ്പൊ ആ ഇതാണ് ഗജത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പുരം, പട്ടണം, അതാണ് ഹസ്തിനപുര എന്നുള്ളത്. അപ്പൊ കഥം എങ്ങനെ ആലക്ഷിത പ്രത്യഭിജ്ഞാനം ചെയ്യുക പൗരേ ജനങ്ങളാൽ സംപ്രാപ്തമാക്കുന്നു കുരു യാങ്കല പ്രവിശ്യകൾ. ഉന്മത്തൻ ഭ്രാന്തൻ, മൂകൻ ജഡവത് മുരടിപ്പിക്കുക, വിചരൻ ചുറ്റിത്തിരിയുക, അലസഗമനം നടത്തുക, ഗജസാഹയെ ഹസ്തിനപുര. അപ്പൊ ഇവിടെ ആരെ കുറിച്ചാണ് പറയുന്നത്? ശുകദേവ ഗോസ്വാമിയെ കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അദ്ദേഹം എന്താണ്? കുരുജാങ്കല പ്രദേശത്തില് ആ പ്രവിശ്യകളില് അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ ചുറ്റിത്തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അലസമായിട്ടാണ് ചുറ്റിത്തിരിയുന്ന. ഭ്രാന്തനൊരു നിശ്ചിത വഴിയില്ലല്ലോ അല്ലെ. അപ്പൊ അദ്ദേഹം പിന്നെ എന്താണ്? മൂകനാണ്, പിന്നെന്താണ്? ജഡവത്താണ്, സംസാരിക്കുന്നുമില്ല, പിന്നെ ഒന്നും ആരെയും ശ്രദ്ധിക്കുന്നുമില്ല. അങ്ങനെ ഒരു രീതിക്കാണ് അദ്ദേഹം നടക്കുന്നത്. എല്ലാവരും ചുറ്റിക്കറങ്ങി അദ്ദേഹം എവിടെ എത്തി? ഹസ്തിനപുരത്തിൽ എത്തി. അപ്പൊ പല പ്രദേശങ്ങളിലൂടെ, ഇതെല്ലാം പാണ്ഡവരുടെ സ്ഥലമാണ്. കുരു ജാങ്കല എന്ന് പറയുന്ന സ്ഥലങ്ങൾ രണ്ടും പാണ്ഡവരുടെ അധീനതയിലുള്ള പ്രദേശം. ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ പ്രദേശമാണ്. അവിടെ കൂടെ അലസമായിട്ട് കറങ്ങി നടന്ന് എവിടെ എത്തി? ക്യാപിറ്റൽ സിറ്റിയായ ഹസ്തിനപുരത്തില് എത്തി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഥമാലക്ഷിത പൗരൈ സംപ്രാപ്ത കുരുജാങ്കലൻ ഉന്മത്ത മൂകജഡദിചരൻ ഗജസാഹ്വയേ. ഹരേ കൃഷ്ണ. ജഡവത്ത് വിചരൻ. ഇവിടെ കിടക്കുന്നില്ലേ? ദാ കിടക്കുന്നിടത്ത് പിന്നെ ജഡവത് വിചരൻ. ആ
ജഡവത്ത് വിചരൻ. അപ്പൊ അതാണ് ഈ വാക്ക്. ത് വി രണ്ടും കൂടെ ചേർത്തിട്ടാണ് ദി എന്നുള്ള അക്ഷരം കിടക്കുന്നത്. ഹരേ കൃഷ്ണ. നമ്മൾ പിടിച്ച് വായിച്ച് ശീലിച്ചിട്ട് കൂട്ടി വായിക്കാം. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദത്തിന്റെ. കുരുജാങ്കല ദേശങ്ങളിൽ അലസഗമനം നടത്തിയ ശേഷം ഹസ്തിനപുരം നഗരത്തിൽ ഇന്നത്തെ ഡൽഹിയിൽ എത്തിച്ചേർന്നപ്പോൾ ഭ്രാന്തനും മൂകനും മന്ദബുദ്ധി പോലെയും തോന്നിപ്പിച്ച അദ്ദേഹത്തെ വ്യാസപുത്രനായ ശ്രീ ശുഗ ഗോസ്വാമിയെ നഗരവാസികൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? ഈ ചോദ്യമാണ് ആര് ചോദിക്കുന്ന? നൈമിഷാരണ്യത്തില് ഋഷിമാർ ചോദിക്കുന്നത് അദ്ദേഹത്തിന്. ഇപ്പൊ ഇതിൽ 3 ചോദ്യങ്ങൾ വരുന്നു. 1 ഭാഗവതത്തിന്റെ ചരിത്രം, 2 ശുകദേവ ഗോസ്വാമിയെ കുറിച്ചുള്ള കഥ, 3ാമത്തത് പരീക്ഷത്തിനെ കുറിച്ചുള്ള ചരിത്രം. 3 ചരിത്രങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. പരീക്ഷത്തിന്, അതായത് ശ്രോതാവ്, പിന്നെ ഏതാണ് ശുകദേവ ഗോസ്വാമി, ഭാഗവതം പറഞ്ഞു കൊടുത്തയാള്, പിന്നെ ഏതാ ഭാഗവത ചരിത്രം. 3 ചോദ്യങ്ങളാണ് ഇതില് ഈ അധ്യായത്തില് മുനിമാർ അരുള സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നത്. 3 ചോദ്യങ്ങൾ. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമിയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഏതുപോലെ തോന്നിച്ചു എന്നാണ്? തോന്നിച്ചു എന്നാണ്. മന്ദബുദ്ധി, മൂകൻ, ഭ്രാന്തൻ എന്നൊക്കെയാണ് തോന്നിച്ചത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. പാണ്ഡവരുടെ രാജ്യത്തിലൂടെയും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് എവിടെ എത്തി? അവരുടെ തലസ്ഥാന നഗരിയായ ഹസ്തിനപുരത്തിൽ എത്തി. അപ്പൊ അവിടെ അദ്ദേഹത്തെ കണ്ടപ്പോ എങ്ങനെ നഗരവാസികൾ ഇത് ശുകദേവ ഗോസ്വാമിയാണെന്ന് അറിഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വേഷം കണ്ടാല്, അദ്ദേഹത്തിന്റെ രീതികൾ കണ്ടാല് ഇത്രയും അതീന്ദ്രനായ പണ്ഡിതനായ ഒരു ഋഷിവര്യനാണ് ശുകദേവ ഗോസ്വാമി എന്ന് മനസ്സിലാകത്തില്ല. അപ്പൊ എങ്ങനെ മനസ്സിലാക്കി എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഭാവാർത്ഥത്തില് ശീലപ്രഭുപാദർ പറയുന്ന ആദ്യമായി എങ്ങനെയാണ് ഹസ്തിനപുരം എന്നുള്ള പേര് വന്നതെന്ന്, ഹസ്തി രാജാവ് അനാൽ സ്ഥാപിക്കപ്പെട്ടതിനാൽ ഇന്നത്തെ ഡൽഹി പണ്ട് ഹസ്തിനപുരം എന്ന് അറിയപ്പെട്ടിരുന്നു. പിതാവിന്റെ ഗ്രഹം ഉപേക്ഷിച്ച ശേഷം ശുകദേവ ഗോസ്വാമി ഭ്രാന്തനെ പോലെ ചുറ്റി സഞ്ചരിക്കയാൽ അദ്ദേഹത്തിന്റെ ഉദാത്ത പദവിയെ തിരിച്ചറിയാൻ നഗരവാസികൾക്ക് അതിരേകമായ പ്രയാസം അനുഭവപ്പെട്ടു. അപ്പൊ ഋഷഭദേവനെ പോലെ തന്നെ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല? നഗരവാസികൾക്ക് മനസ്സിലായില്ല. അദ്ദേഹം വ്യാസദേവന്റെ പുത്രനാണെന്നും മഹാപണ്ഡിതനാണെന്നും ഗോസ്വാമിയാണെന്നും ഒന്നും മനസ്സിലായില്ല. കാരണം എന്താണ്? ഭ്രാന്തനെ പോലെയാണ് അദ്ദേഹം ചുറ്റി സഞ്ചരിച്ചത് എന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉന്നതമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള പദവിയെ മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടു. വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടു. കാണുന്നത് കേൾക്കുന്നത് രണ്ടാണ് അല്ലെ. ഒരാളെ കാണുമ്പോൾ വിചാരിക്കുക വലിയ വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് തോന്നിക്കുക. അടുത്ത് പോയി സംസാരിക്കുമ്പോഴാണ് പരമവിദ്യയാണെന്ന് മനസ്സിലാക്കുക. അതേസമയം ഇതാണ് ചിലരെന്താ അവരുടെ വസ്ത്രത്തിലും അതിലൊന്നും ഒരു ശ്രദ്ധ കാണത്തില്ല അല്ലെ. അതേസമയം അവരെന്തായിരിക്കും? മഹാപണ്ഡിതരായിരിക്കും അല്ലെ. അതേപോലെയാണ് ഇവിടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ അറിയാവുന്നവരാണ് അല്ലെ. ഇതേപോലുള്ള 2 തരം ആളുകളെ നമുക്ക് കാണാം. ആകയാൽ ഒരു ഋഷിയെ ദർശനത്താലല്ല ശ്രവണത്താലാണ് അഭിജ്ഞാനം ചെയ്യേണ്ടത്. അപ്പൊ ഒരാളിന് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്താണ്? ആളിന്റെ ഡ്രസ്സിലോ ഒന്നിലോ അല്ല. പിന്നെ ഏതാണ്? അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന മൊഴിയിൽ നിന്നാണ് അല്ലെ, സംസാരത്തിൽ നിന്നാണ്. അദ്ദേഹം എന്ത് സംസാരിക്കുന്നു എന്നതിൽ നിന്നാണ് ഒരാളിന്റെ ജ്ഞാനം അല്ലെങ്കിൽ ഉന്നത സ്ഥാനം മനസ്സിലാക്കേണ്ടത്. സാധുവിന്റെ വാക്കുകൾ ശ്രവിക്കാൻ, ഇവിടെ സാധു എന്ന് വെച്ചാൽ സന്യാസി വര്യന്റെ വാക്കുകൾ ശ്രവിക്കാൻ തയ്യാറല്ലാത്ത ഒരാൾക്ക് ഏതൊരു നേട്ടവും ഉണ്ടാവില്ല. അപ്പൊ കണ്ടു വെറുതെ വിട്ടു എന്നാല് ഒന്നും മനസ്സിലാകത്തില്ല അദ്ദേഹത്തെ കുറിച്ച് അല്ലെ. അതേസമയം അദ്ദേഹം പറയുന്നത് കേൾക്കാൻ നമ്മൾ താല്പര്യം കാണിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട, ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന വലിയ വലിയ കാര്യങ്ങളായിരിക്കും പറയുക. നമുക്ക് ഒരുപാട് നേട്ടമുണ്ടാകും. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പ്രതിപാദിക്കാൻ തക്ക കഴിവുള്ള ഒരു സാധുവാണ് ശ്രീ ശുക ഗോസ്വാമി. അപ്പൊ ഇദ്ദേഹം സന്യാസ വൈദ്യനാണ്. ആരെ കുറിച്ച് പറയാനായിട്ട്? വ്യാസദേവനിൽ നിന്നെല്ലാം മനസ്സിലാക്കിയ ആളാണ് അല്ലെ. അപ്പൊ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാത്തിനും യോഗ്യനായ ഒരു സന്യാസിയാണ്. ഭഗവാന്റെ പ്രകീർത്തികൾ എല്ലാം പറയാൻ പറ്റുന്ന ഒരാളാണ്.
സാമാന്യ ജനങ്ങളുടെ ചാബല്യങ്ങളെ അദ്ദേഹം പൂർത്തീകരിക്കുകയില്ല. ഭൗതികതയിലുള്ള ആളുകൾക്ക് അദ്ദേഹത്തെ കൊണ്ട് ഒരു ഗുണവുമില്ല. കാരണം എന്താണ്? ഭൗതികതയുമായിട്ട് അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല അല്ലെ. അതേസമയം ആത്മീയ തലത്തിലുള്ളവർക്ക് അദ്ദേഹത്തെ കൊണ്ട് ഏറ്റവും വലിയ ഗുണങ്ങൾ കിട്ടുന്നു. അതാ പറഞ്ഞത്, സാമാന്യ ജനങ്ങളുടെ ചാബല്യങ്ങളെ അദ്ദേഹം പൂർത്തീകരിക്കില്ല. ചാബല്യം എന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഭൗതികവാദികൾ അല്ലെ, ഭൗതികതയിൽ ലയിച്ചിരിക്കുന്നവര്. ശ്രീമദ് ഭാഗവത വിഷയം വർണ്ണന ചെയ്തപ്പോഴാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്. അപ്പൊ വേഷത്തിലല്ല നമ്മൾ ശ്രദ്ധ വേണ്ടത്, നമുക്ക് അദ്ദേഹത്തിന്റെ മൊഴിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഭാഗവത വിഷയം വർണ്ണന ചെയ്തപ്പോ അദ്ദേഹം മഹാപണ്ഡിതനായ ഋഷിവര്യനാണെന്ന് മനസ്സിലായി. അല്ലാതെ മാന്ത്രികനെ പോലെ ഏതൊരു ചെപ്പടി വിദ്യയും പ്രദർശിപ്പിക്കാൻ അദ്ദേഹം ഒരിക്കലും ഉദ്യമിച്ചില്ല. സാധാരണ നമ്മൾ ഭൗതികതയിലുള്ള ആളുകൾ ഓരോന്ന് കാട്ടി മറ്റുള്ളവരെ പറ്റിക്കും അല്ലെ. ഈ പറഞ്ഞ പോലെ വേഷവിധാനത്തിലൂടെയും ഒക്കെ ചാടിമോടി എല്ലാം കാണിച്ചു. പക്ഷെ അദ്ദേഹം അതിനൊന്നും തയ്യാറായില്ല. പ്രത്യക്ഷത്തിൽ അദ്ദേഹം മന്ദബുദ്ധിയായ മൂഢഭ്രാന്തനെ പോലെ തോന്നിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അതിരേക ഉത്തുംഗമായ അതീന്ദ്ര വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ പരമഭക്തനാണ്. അതേപോലെ തന്നെ ഉത്തംഗം എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള അല്ലെ, കൊടുമുടി എന്ന് നമ്മൾ പറയത്തില്ലേ, കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്ന അതീന്ദ്രിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന് ഭൗതികതയുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ സംസാരിച്ചപ്പോഴാണ് ഇത് മനസ്സിലാക്കാനായിട്ട് ആർക്ക് മനസ്സിലായത് കഴിഞ്ഞത്? പണ്ഡിതരായിട്ടുള്ള ഭക്തന്മാർക്ക് അല്ലെ. ഭക്തന്മാർക്ക് ഇത് മനസ്സിലായത് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ്. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം വാ പാണ്ഡവേയസ്യ രാജർഷിർമുനിനാ സഹ സംവാദ സമഭൂതാത യത്രൈഷാ സാത്വരീ ശ്രുതി. അപ്പൊ ഇവിടെ ചിലയിടത്തൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു അക്ഷരങ്ങള്. കഥം വാ പാണ്ഡവേയസ്യ, പാണ്ഡവേ അസ്യ രാജർഷിർ മുനിനാ സഹ. രാജർഷിർ, ഇപ്പൊ രാജർഷി എന്ന് പറയും. ആരാണ്? രാജാവ് ഋഷി തുല്യനാണെങ്കിൽ എന്നുവെച്ചാൽ ഋഷിയെ പോലെയുള്ള ജീവിതം നയിക്കുന്ന പണ്ഡിതനാണ്. എല്ലാ വേദങ്ങളും ഉപനിഷത്തുക്കളും എല്ലാം ഗൃഹസ്ഥമാക്കി അതിനനുസരിച്ച് ഭരണം നടത്തുന്ന ഒരു രാജാവാണെങ്കിൽ ജനക മഹാരാജാവൊക്കെ അതിന് ഉദാഹരണമാണ്. അതേപോലെ തന്നെ ആരാണ്? യുധിഷ്ഠിരൻ അല്ലെ, ഇപ്പൊ ഇവിടെ പരീക്ഷിത്ത്, അവരെല്ലാം രാജർഷിമാരായിരുന്നു. അപ്പൊ രാജർഷിർ മുനിനാ സഹ സംവാദ സമഭൂത് താത യത്രൈഷ സാത്വതി ശ്രുതി എന്നാണ്. സാത്വതി ശ്രുതി. കഥം വാ പാണ്ഡവേയസ്യ രാജർഷിർ മുനിനാ സഹ സംവാദ സമഭൂതാത യത്രൈഷ സാത്വതി ശ്രുതി. വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോ. കഥം വാ പാണ്ഡവേയസ്യ രാജർഷേർമുനിനാ സഹ സംവാദ സമഭൂതാത യത്രൈഷാ സാത്വതി ശ്രുതി. ഹരേ കൃഷ്ണ. ശ്രുതി. ഹരേ കൃഷ്ണ. കഥം, ഇത് എപ്രകാരമാകുന്നു? വാ, അവണ്ണം, പാണ്ഡവേയസ്യ, പാണ്ഡുവംശജനായ പരീക്ഷത്ത്, രാജർഷി, രാജാവായ ഋഷി എന്ന് വെച്ചാൽ രാജാവും ഋഷിതുല്യനുമാണ് അല്ലെ. മുനീന, മുനിയുടെ കൂടെ, സഹ, സാമീപ്യം, സംവാദം, സമഭൂത്, സംഭവിച്ചു, താത, അല്ലയോ വത്സ, എത്ര, അതിന്മേൽ, ഏഷ, ഇതുപോലെ, സാത്വതി, അതീന്ദ്രിയം, ശ്രുതി, വേദസാരം. അപ്പൊ ഇവിടെ എന്താണ്? പരീക്ഷത്ത് മഹാരാജാവ് ഈ ശ്രേഷ്ഠ ഋഷിയെ കണ്ടുമുട്ടിയത് അടുത്ത ചോദ്യമാണ് അല്ലെ. അപ്പൊ ഇതുവരെ ശുഭദേവനെ കുറിച്ചാണ് പറഞ്ഞത്, അടുത്ത പരീക്ഷത്തിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. മഹാരാജാവ് പരീക്ഷത്ത് വിവർത്തനം ഭാവാത്തും ശിലപ്രഭാതത്തിന്റെയും ഈ ശ്രേഷ്ഠ ഋഷിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്താൽ അതീന്ദ്രിയ വേദസാരം, അതായത് ഭാഗവതം, അതീന്ദ്രിയ വേദസാരം എന്ന് വെച്ചാൽ വേദങ്ങളുടെ എല്ലാം എന്താണ് അതീന്ദ്രിയ തലത്തിലുള്ള വ്യാഖ്യാനമാണ് ഭാഗവതം അല്ലെ. ആ ഭാഗവതം ആലാപനം സാധ്യമാക്കി തീർത്തതും എപ്രകാരമാണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള ആളുകളാണ്. ശുഗ മഹർഷിയും പരീക്ഷിത്തും തമ്മിൽ ഒരു ബന്ധവുമില്ല അല്ലെ.
അപ്പൊ എങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയെ കണ്ടുമുട്ടിയത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണ് ഭാഗവതം അവതരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടായത് എന്നാണ് അടുത്ത ചോദ്യം. ഓരോ ചോദ്യങ്ങളാണ്, അതിന്റെ മറുപടി എല്ലാം അടുത്ത് വരും. അപ്പൊ ഇവിടെ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവും രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്ന കാര്യം അടുത്ത പരീക്ഷത്തിനെ കുറിച്ച് പറയാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിന്റെ ശ്രീമദ് ഭാഗവതത്തെ വേദസാരമായി ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. എല്ലാ വേദങ്ങളുടെയും അല്ലെ ബ്രഹ്മസൂത്രത്തിന്റെ വ്യാഖ്യാനമായിട്ടാണ് ശ്രീമദ് ഭാഗവതം വരുന്നത്. എല്ലാത്തിന്റെ സാരം. അനധികൃതമായ വ്യക്തികൾ ശ്രീമദ് ഭാഗവതത്തെ ചിലപ്പോഴൊക്കെ കാൽപ്പനിക കഥയായി പരിഗണിക്കുന്നു. അനധികൃതം എന്ന് വെച്ചാൽ ഭൗതിക തലത്തില് വേണ്ടത്ര പാണ്ഡിത്യം ഒന്നും ഇല്ലാത്തവരെന്ത് ചെയ്യുന്നു, ശ്രീമദ് ഭാഗവതത്തെ എന്തായിട്ട് കണക്കാക്കുന്നു, കാൽപ്പനിക ഇമാജിനറി കഥയായിട്ട് പറയും. ഇതൊന്നും സംഭവിച്ചതല്ല, കെട്ടുകഥ എന്ന് പറയും. അതേസമയം ശുഗസംഹിത അഥവാ മുക്താത്മാവായ ശ്രീ ശുഗ ഗോസ്വാമിയാൽ വർണ്ണനം ചെയ്യപ്പെട്ട വേദസ്തുതി ഗീതം എന്നും ശ്രീമദ് ഭാഗവതത്തെ വിശേഷിപ്പിക്കുക. അപ്പൊ 3 പേരുണ്ട് ശ്രീമദ് ഭാഗവതത്തിന്. ഒന്ന് ശ്രീമദ് ഭാഗവതം, രണ്ടാമത്തെ പേര് ശുഗസംഹിത. ശുഗ മഹർഷിയാലാണ് അതിന്റെ വിവരിക്കപ്പെട്ടത് അല്ലെ. അപ്പൊ വ്യാസദേവനിൽ നിന്ന് കേട്ട കാര്യങ്ങൾ ഇതാണ് ഒരു കളക്ഷൻ, അതാണ് സംഹിത എന്ന് പറയുന്നത് അല്ലെ, കളക്ഷൻ ആണ്. അപ്പൊ സംഹിത രൂപത്തില് അത് അവതരിപ്പിച്ചത് ശുകദേവ ഗോസ്വാമി ആയതുകൊണ്ട് അതിന് ശുഗസംഹിത എന്നും പറയും. അദ്ദേഹത്താൽ വർണ്ണിക്കപ്പെട്ടത് കൊണ്ട് അതിനെ എന്ത് പറയുന്നു, വേദസ്തുതി ഗീതം എന്നും പറയും. വേദങ്ങളെ കുറിച്ചുള്ള സ്തുതി ഗീതം. ഈ 3 പേരുകളില് ശ്രീമദ് ഭാഗവതം അറിയപ്പെടുന്നു. ശുഗസംഹിത, പിന്നെ ഏതാണ് ശ്രീമദ് ഭാഗവതം, പിന്നെ ഏതാണ് വേദസ്തുതി ഗീതം. അങ്ങനെ 3 പേരിൽ അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. സഗോദോഹന മാത്രം ധി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗ തീർത്ഥീകുർവസ്തദാശ്രമം. സഗോദോഹന മാത്രം ഹി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗ തീർത്ഥീകുർവസ്തദാശ്രമം. കുർവസ്തദാശ്രമം ചേർത്ത് വായിക്കുകയാണെങ്കിലും. അപ്പൊ ഇവിടെ ഇതിൽ പറയുന്നത് ആരെയാണ്, ഗോസ്വാമിയെ പ്രത്യേകതകൾ എടുത്തു പറയുന്നു. ശുകദേവ ഗോസ്വാമിയുടെ പ്രത്യേകതകൾ എടുത്തു പറഞ്ഞല്ലോ. ശുകദേവ ചരിത്രം, ഭാഗവത ചരിത്രം, മൂന്നാമത് ഏതാണ് പരീക്ഷിത്ത് ചരിത്രം. ഇത് 3ആണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് പറയുന്നു. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി വായിച്ചോളൂ. ബിന്ദു ബാബു മാതാജി. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ. 7 8 സമയം കളയാതെ വായിച്ചോളാം. കഥം വാ പാണ്ഡവയസ്യ രാജർഷമുനിന. മാതാജി അതല്ല ഞാൻ തന്നെ വായിക്കാം. സഗോദോഹന മാത്രം ഹി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗസ്തീകുർവസ്തദാശ്രമം. ഹരേ കൃഷ്ണ. ഞാൻ എല്ലാവർക്കും ഒരു അവസരം വരട്ടെ എന്ന് വെച്ചിട്ടാണ് പേര് വിളിച്ചത്. അപ്പൊ താമസിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്, അദ്ദേഹം അതായത് ശുകദേവ ഗോസ്വാമി ഗോദോഹന മാത്രം, ഗോക്കളെ കറക്കുന്നതിന് ആവശ്യമായ സമയം മാത്രം, അരമണിക്കൂർ അല്ലെ. കൃഷ്ണയും ഗ്രഹേഷു ഭവനത്തിൽ ഗ്രഹമേധിന ഗ്രഹവാസികളുടെ അവേക്ഷതയെ കാത്തു നിൽക്കുക മഹാഭാഗ്യവാനായ തീർത്ഥയാത്ര കുർവൻ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു തത് ആശ്രമം വസതി. അപ്പൊ ഇവിടെ പറയുന്നത് ശുകദേവ ഗോസ്വാമി സഞ്ചരിക്കുക എന്ന് പറഞ്ഞല്ലേ, ഒരു ലിംജാംഗില സ്ഥലത്തും ഒക്കെ കൂടെ സഞ്ചരിച്ചു അല്ലെ. അപ്പൊ അവിടെ അദ്ദേഹം എവിടെ പോയാലും അവരെന്താണ്, മധുകരിയിലാണ് ജീവിക്കുന്നത് അല്ലെ, ഭിക്ഷാടനമാണ് അവരുടെ ജീവിത രീതി അല്ലെ. അപ്പൊ എന്ത് ചെയ്യുന്നു, ഒരു വീട്ടിൽ പോയാൽ എല്ലാ വീട്ടിലും അല്ല പോകുന്നത്. ഏത് വീടാണ് പോകുന്നത്? പിന്നെ ഏതാ ഗൃഹമേധിന, അവരുടെ വീട്ടില് പോകത്തില്ല.
ശരിക്ക് ഗൃഹസ്ഥാശ്രമിയുടെ വീട്ടിലേ പോകത്തുള്ളൂ. ഗൃഹസ്ഥാശ്രമി എന്ന് പറയുമ്പോൾ അവരുടെ ഗ്രഹം ആശ്രമമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതൊരു ആശ്രമ വ്യവസ്ഥയാണ് അല്ലെ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഗ്രഹം തന്നെ എന്താണ് ഒരു ആശ്രമമായിട്ട് കണക്കാക്കും. അതേസമയം ഗ്രഹമേദിന എന്ന് പറയുന്നത് ഭൗതികതയിൽ ജീവിക്കുന്നവരെയാണ് ഗ്രഹമേദി എന്ന് പറയുന്നത്. മറ്റത് ആരാണ്? മറ്റത് ഗൃഹസ്ഥാശ്രമി അല്ലെ. ഗൃഹസ്ഥാശ്രമി ഗ്രഹമേദിന രണ്ടും വ്യത്യാസമാണ്. ഗൃഹസ്ഥാശ്രമി ആശ്രമമായിട്ട് വീടിനെ കണക്കാക്കും. ഗൃഹമേദിന അവര് ഏതാണ് ആത്മീയ തലത്തിൽ ജീവിക്കും. അതേസമയം ഗ്രഹമേദിനം എന്ന് പറയുന്ന പൂർണ്ണമായിട്ട് ആരായിരിക്കും? ഭൗതികതയിൽ ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ ഇവര് സുഖദേവ ഗോസ്വാമി ഗൃഹസ്ഥാശ്രമിയുടെ വീട് പഠിക്കലേ പോകത്തുള്ളൂ ഭിക്ഷയ്ക്ക് വേണ്ടി. അവരെന്താ ചെയ്യുന്നത്? ഒരു വീട്ടിൽ നിന്ന് മാത്രം സ്വീകരിക്കത്തില്ല അല്ലെ. തേനീച്ചയെ പോലെ പല പല സ്ഥലങ്ങളിൽ നിന്നാണ്, പല പല പൂക്കളിൽ നിന്ന് തേൻ സംഭരിക്കുന്നത് പോലെ ഈ ഭിക്ഷ നടത്തുന്നത്, മധുകരി ചെയ്യുന്നത് പല വീടുകളിൽ നിന്നാണ്. കാരണം എന്താ? ഭിക്ഷയ്ക്ക് പോകുന്ന ഓരോ വീട്ടിലെ ആളുകളെയും ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരികയാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ എന്തല്ല ഇത് ഭിക്ഷ വാങ്ങിക്കലല്ല അവരുടെ ലക്ഷ്യം. പിന്നെ ഏതാണ്? ഓരോരുത്തരെയും ആ വീടിനെ പവിത്രമാക്കുക, അതേപോലെ അവരെയും ആത്മീയതയിലേക്ക് കൊണ്ടുവരിക, വേണ്ട ഉപദേശം നൽകുക എന്നാണ്. അപ്പൊ ഈ ഉപദേശം നൽകാനായിട്ട് അരമണിക്കൂർ മാത്രമേ ഒരു വീട്ടിൽ നിൽക്കൂ. അതാണ് പശുവിനെ കറക്കുന്ന ഒരു സമയം, അതാണ് അരമണിക്കൂർ. ആ സമയം മാത്രമേ ഒരു വീട്ടില് നിൽക്കത്തുള്ളൂ. ആ സമയം അദ്ദേഹം ഭഗവാനെ കുറിച്ചെല്ലാം അവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു, അവരെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരുന്നു, ആത്മീയതയിലേക്ക് കൊണ്ടുവരുന്നു. ഭിക്ഷ വാങ്ങിക്കുന്നതിലൂടെ ആഗ്രഹം പവിത്രമാകുന്നു. അതാണ് ഇവിടെ പറയുന്നത്. വിവർത്തന ശ്രീല പ്രഭുപാദർക്ക് ജയ. ഹരേ കൃഷ്ണ. ഒരു പശുവിനെ കറക്കുന്നിടത്തോളം നേരം മാത്രമേ ശിവദേവ ഗോസ്വാമി ഒരു ഗൃഹസ്ഥാശ്രമിയുടെ പടിവാതിക്കൽ കാത്തു നിൽക്കുകയുള്ളൂ. ഗ്രഹം പരിശുദ്ധമാക്കാൻ മാത്രമാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്യുന്നത്. ഇത് വായിക്കണോ അതോ നിർത്തണം? ശിവദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കണ്ടുമുട്ടുകയും ശ്രീമദ് ഭാഗവതം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അരമണിക്കൂറിൽ കൂടുതൽ ഗോവിനെ കറക്കുന്ന നേരം പശുവിന് സമയം ഒരു ഗൃഹസ്ഥാശ്രമി എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വസതിയിൽ കാത്തു നിൽക്കുന്ന പതിവ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അപ്പൊ അരമണിക്കൂർ കൂടുതൽ നിൽക്കത്തില്ല. ഭാഗ്യവാനായ ഏതെങ്കിലും ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് മാത്രമേ അദ്ദേഹം ഭിക്ഷ സ്വീകരിച്ചിരുന്നുള്ളൂ. അപ്പൊ ഗൃഹസ്ഥാശ്രമി ഭാഗ്യവാനാണെങ്കിൽ ഭിക്ഷ കൊടുക്കാനായിട്ടുള്ള സന്ദർഭം ലഭിക്കും. അദ്ദേഹത്തിന്റെ മംഗളകരമായ സാന്നിധ്യത്താൽ ആ ഭവനങ്ങൾ പവിത്രമാക്കപ്പെട്ടിരുന്നു. ആകെ ശ്രീ ശിവദേവ ഗോസ്വാമിയും അതീന്ദ്രിയ പദവിയിൽ സ്ഥിരീകൃതമായ ഉത്തമ പ്രസംഗകനാണ്. പ്രാസംഗിക തെറ്റാണ്, പ്രസംഗകൻ എന്നാണ്. പ്രസംഗകൻ എന്നാണ് നമ്മൾ വായിക്കേണ്ടത്. പ്രസംഗകൻ. മറ്റത് എതിർച്ചയാ വന്നുകൂടുന്ന ആളിനെയാണ് പ്രാസംഗികൻ. നല്ല പ്രഭാഷണം നടത്തുന്ന ആളിന് പ്രസംഗകൻ എന്ന് പറയാം. പരിത്യാഗ ജീവിത ക്രമം സ്വീകരിച്ച നമ്മൾ ട്രാൻസ്ലേഷന് വരുന്ന വ്യത്യാസങ്ങളാണ്. പരിത്യാഗ ജീവിത ക്രമം സ്വീകരിച്ചവരും ഭഗവത് സന്ദേശ പ്രചാരണത്തിന് സ്വജീവിതം സമർപ്പിച്ചവരും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നും അതീന്ദ്രിയ വിജ്ഞാനത്തിൽ ഗൃഹസ്ഥാശ്രമികളെ പ്രബുദ്ധരാക്കുക എന്നതൊഴികെ ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ല എന്ന് നിശ്ചയമായി മനസ്സിലാക്കണം. ഇപ്പൊ ഗൃഹസ്ഥാശ്രമിയെ ഏതാണ് കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കും, അല്ലാതെ അവരുടെ എല്ലാ കാര്യവും നോക്കുന്നത് ഇവരല്ല എന്നാണ്. ശിവദേവ ഗോസ്വാമിയോ അതുപോലെയുള്ള പരിവ്രാജകരോ അല്ല. അവരെ എന്താണ് അവരെ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരിക ഒന്ന് മാത്രമേ അവർ ചെയ്യൂ, ബാക്കി ഒന്നിലും അവരിടപെടത്തില്ല എന്നാണ്. ഗൃഹസ്ഥാശ്രമിയുടെ രക്ഷയുടെ അധികാരം അവർക്കില്ല. ഗൃഹസ്ഥാശ്രമിയിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്ന അത്തരം ഭിക്ഷ നിശ്ചയമായും ഗൃഹസ്ഥാശ്രമിയുടെ ഭവനത്തെ പവിത്രമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഭിക്ഷ വാങ്ങുമ്പോൾ ആ വീട് പവിത്രമാകുന്നു എന്നതുകൊണ്ടാണ് ഭിക്ഷ വാങ്ങുന്നത്. സന്യാസം സ്വീകരിച്ച ഒരാള് അല്ലാതെ തെറ്റായിട്ട് വരുന്ന കാര്യം പറയുന്ന നിശ്ചയമായും ഗൃഹസ്ഥാശ്രമിയുടെ ലൗകിക സമ്പത്തിന്റെ വശ്യതയിൽ പ്രലോഭിതനായി സാംസ്കാരിക വ്യക്തികളുടെ പാദസേവകൻ ആയി തീരരുത്. കൂടുതൽ സമയം നിൽക്കുമ്പോഴാണ് വീട്ടുകാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ എന്താ അവരുടെ സമ്പത്തിൽ, ആ വീട്ടുകാരുടെ സമ്പത്തില് പ്രലോഭിതരായി തീരും. അതൊക്കെ എന്താണ്? അത് വിഷപാനം ചെയ്യുന്നതിനേക്കാളും ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും അത്യന്തികം ആപത്കരമാണ്. അതുകൊണ്ടാണ് കുറച്ചു നേരം മാത്രമേ ഈ സന്യാസികള് ഒരു വീടിന്റെ, അത് ഏത് വീടാണ്? ഗൃഹസ്ഥാശ്രമിയുടെ
വീടിന് മുന്നിൽ നിന്ന് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കും. അവിടുന്ന് സ്ഥലം വിടും. അടുത്ത് വേറെ ഏതെങ്കിലും വീടായിരിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിദാന പാവനേ